Hi all, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം രാത്രിയാണ് കേട്ടോ ചെയ്യുന്നത്. കുറേ ദിവസമായിട്ട് ഞാൻ മോർണിംഗ് റൊട്ടീനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും രാത്രി ഉണ്ടാക്കുന്ന കുറച്ച് ഐറ്റംസും അന്നത്തെ ആ വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് പാസ്തയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആദ്യം തന്നെ എടുത്തു വെക്കുന്നുണ്ട്. പാസ്ത എടുത്തതിന് ശേഷം ഒന്ന് നമ്മൾ കഴുകിയിട്ടാണ് കേട്ടോ ഞാൻ സാധാരണ ഉപയോഗിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള അത്ര എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. എവിടെ വെള്ളത്തിൽ കളിക്കരുത്, എന്താ പരിപാടി? അങ്ങനെ വെള്ളത്തിൽ കളിക്കരുത്, ബാഡാന്ന്. ആ, ഒരു വെള്ളത്തിലും കളിക്കാൻ പാടില്ല, വെള്ളം വേസ്റ്റ് ആക്കരുത്. ആ, ഒലിപ്പിച്ച് വെച്ചല്ല പാസ്ത. ഇപ്പൊ അങ്ങനെ പച്ചക്ക് കഴിക്കല്ലേ? പച്ചക്ക് കഴിക്കുന്ന ഇഷ്ടാ? നോക്കട്ടെ, പച്ചക്ക് ഇങ്ങനെ കടിച്ചത് നോക്ക്. കോരനും കുറ്റി ഇങ്ങനെ ചവക്കുന്ന മാതിരി. ഇങ്ങനെ തട്ടത്തേറിയിരിക്കുന്നേ. ഇനിയിപ്പോൾ ഇതാ പാസ്ത വേവിക്കാനുള്ള കുക്കറൊക്കെ എടുത്തിട്ട് ഒന്ന് കഴുകി ക്ലീൻ ആക്കിയതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് വെള്ളം വെച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ഫാമിലീനൊക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം ഞാൻ വെച്ചിട്ടുണ്ട്. എന്തോ വീഴുന്നൊക്കെ സൗണ്ട്. എൻ്റെ പൊന്നെ, റെഡ് ലൈറ്റ് കത്താൻ തുടങ്ങി കേട്ടാ. ബാഡാകല്ലേ? എന്താ കയ്യില്? എന്താ കയ്യില്? ആ, ഓ, ജ്യൂസ് കുറച്ച് കഴിഞ്ഞിട്ട്. വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് പാസ്തയൊക്കെ ഒന്ന് കഴുകിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാരണ ഓയിലോ, വെളിച്ചെണ്ണ അല്ലാത്ത ഏതെങ്കിലും ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുകൂടി ഇട്ടിട്ട് നമ്മുടെ പാസ്ത കഴുകി ക്ലീൻ ആക്കിയിട്ടുള്ള പാസ്ത കൂടി അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പായതുകൊണ്ട് തന്നെ ഞാനൊന്ന് ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് അലിയിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് വേണമെന്നൊക്കെ നോക്കുക. അപ്പോൾ എനിക്ക് കുറച്ച് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് സവോളയും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഒക്കെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇത്ര വേണ്ട, ഇതന്നെ നല്ലോണം അരിഞ്ഞിന്. ഞാൻ കൂടുതൽ ഫുള്ള് തിക്കായിട്ട് ഇട്ട് കൊടുത്തിട്ട് കുരങ്ങിനെ പോലെ കേറിയിട്ടുണ്ടായി. ഞാൻ ഇട്ട് തരല്ല ഇവിടെ കേട്ടില്ല. മതി മതി, മെല്ലെ ബോട്ടിയും വന്നിട്ടുണ്ട് കേട്ടാ. അത്ര ഒന്നും ആക്കണ്ട, ജ്യൂസ് ആയിട്ടാ കൈ മുറിഞ്ഞു. അതാ കപ്പം താതല്ലേ പൊട്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ പാസ്തയൊക്കെ ഇല്ല ഇങ്ങനെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കിയിട്ട് അതുപോലെ തന്നെ അടച്ച് കുറച്ച് തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ അപ്പുറത്ത് തന്നെ ചിക്കനും കൂടി ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വലിയൊരു പാൻ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഇട്ടിന് കേട്ടോ. ഇത് 2 സവോളയാണ്. അപ്പോൾ 2 സവോള ഞാൻ പിന്നെ അരിഞ്ഞത് ഇട്ട് കൊടുത്ത് എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് പിന്നെ കുറച്ച് മഞ്ഞൾ, മുളക് പൊടി, ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് സോസുകളും കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില്ലി സോസ്, ടൊമാറ്റോ സോസ്, സോയാ സോസ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ല ചൂടാകുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് തന്നെ ഞാൻ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മുടെ ക്യാപ്സിക്കം ഇല്ല, ക്യാപ്സിക്കം 1 കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്, അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയാണ് കേട്ടോ. അത് ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല, പക്ഷേ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഉപ്പ് കുറവായി തോന്നിയപ്പോൾ അതുകൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇല്ലേ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്ന ചിക്കന് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം
ഫ്രഷ് ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച് കൂടുതലൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇതാ ഒരു 2 ടേബിൾ സ്പൂണോളം പാലുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുക്കാകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നല്ലപോലെ ഒരു 3 മിനിറ്റൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാസ്ത റെഡിയാക്കിയത് ഞാനത് അരിച്ചെടുത്തിട്ടില്ലായിരുന്നു, ഡയറക്റ്റ് തന്നെ ഇതിൻ്റെ അകത്തേക്ക് ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളം നമുക്ക് നല്ല ഇതായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ട് വരുമല്ലോ. അപ്പോൾ അതിനേക്കാളും ഇഷ്ടം കുട്ടികൾക്ക് ഇങ്ങനെ കുറച്ച് പിന്നെ ജ്യൂസി ആയിട്ടുള്ള പാസ്തയും പിന്നെ മറ്റുള്ള ഇതുമാതിരിയുള്ള ചൈനീസ് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടമുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പാസ്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പ് എടുത്തിട്ട് വെച്ചു. ആ അടുപ്പ് ചൂടുണ്ടാവുമേ. സലാഡ് ഇല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും ഇഷ്ടമില്ല. കുറച്ചിട്. മതി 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 എൻ്റെ പൊന്നെ, അത് വലിയതാണ് സലാഡാ. എനിക്ക് സലാഡ് ഇല്ലെങ്കിൽ എന്തുപോലെ ചിമിട്ടുമൊക്കെ ഉപ്പ് എടുത്ത് തിന്നാൻ വേണ്ടിയിട്ട് വന്നു. എവിടെ കാണുന്നില്ലല്ലോ ഉപ്പ്. എന്താ ഇത്ര വലിയ രസം? എനിക്കൊന്നും ഇഷ്ടമില്ല. നോക്കാം ഉപ്പ് ഇവിടുന്ന് മാന്തി തിന്ന് നോക്ക്. ഉപ്പ് ഉപ്പിനൊരു നല്ലൊരു സാൾട്ടിന്റെ ടേസ്റ്റ് ഇട്ടില്ലേ? എന്തിന്റെ ടേസ്റ്റ്? വാച്ചോ വാ ഇക്ക വീടില്ല വീടില്ല. എന്താ മനസ്സിലായില്ലേ? ഏത് നിങ്ങളെ പ്ലേറ്റ്? അല്ല ഇത് നിന്റെ ഇത് ഓളത് ഫോർക്ക്. ഇവച്ചക്ക് ഇതല്ലേ ഫോർക്കല്ലേ വേണ്ടേ? പഴം ഫോർക്കല്ലേ ഇതാ? പഴത്തിന് പോർക്ക്. അത് അടച്ചു പിടിക്കാം. ഇവ തൂങ്ങില്ല. തൂങ്ങിയിട്ടിടയില് പൊട്ടു. ഇതില്ലേ ഇക്ക ഈ ഉന്തിക്കൊണ്ടിരിക്കുന്ന സംഭവം ഇല്ലേ, ഞാൻ മുന്നത്തെ ഒരു വീഡിയോൻ്റെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പെയിൻ്റൊക്കെ ചെയ്യുന്നത് അത് നമ്മൾ ഇതുപോലെ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം നമ്മുടെ കിച്ചണും ഒറിജിനൽ ഡൈനിങ് ടേബിളും ആയിട്ട് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം അവിടത്തേക്ക് ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടുതൽ ഉണ്ടാകുന്ന സമയങ്ങളിലൊക്കെ ഒരുപാട് നടത്തം എന്ന് പറയുമ്പോൾ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. ഞാനില്ലേ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സ്ലോ ആണ് കേട്ടോ. അപ്പം എൻ്റെ കൂടെയുള്ള ബാക്കി എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കില്ല കേട്ടോ. ഇക്ക രാത്രിയൊക്കെ ആകുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ബാക്കിയുള്ള ക്ലീനിങ് ഒക്കെ ചെയ്യും. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തൊട്ട് പിന്നെ എനേബിൾ ആക്കുക എന്നാണ് കേട്ടോ ഇമാച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ ബൈ.